അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ ശ്രോതാക്കളെ, ദുരന്തങ്ങളും അപകടങ്ങളും നിത്യേന നാം കണ്ടുകൊണ്ടിരിക്കുന്നു, കേൾക്കുന്നു. അപകടത്തിൽപ്പെട്ടവർ അവർ പ്രവർത്തിച്ചതിലേക്ക് അത് എത്തിക്കഴിഞ്ഞു. വേർപാട് അനുഭവിക്കേണ്ടി വന്നവർക്ക് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാഹുമ്മ ഗഫിർ ലഹും. മറ്റുള്ളവരുടെ ദുരന്തങ്ങൾ നമുക്ക് പാഠമാകേണ്ടതുണ്ട്. എന്തെല്ലാം നേടിയാലും നമ്മൾ ഒന്നുമല്ല എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ നാം കാത്തുസൂക്ഷിക്കണം. ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യ നീ ദുർബലനാണ്, നീ നിസ്സാരനാണ് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒന്നുകൂടി ഉറപ്പിക്കുവാൻ നമുക്ക് അവസരങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കണക്കുകൂട്ടലുകൾ, നമ്മുടെ തീരുമാനങ്ങൾ അതൊന്നും നടന്നുകൊള്ളണമെന്നില്ല. ഫൗഖ തദ്ബീരിനാ ലില്ലാഹി തദ്ബീറു, നമ്മുടെ തീരുമാനങ്ങളെക്കാളപ്പുറം അള്ളാഹുവിന് ചില തീരുമാനങ്ങളുണ്ട്, അതേ നടക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു മനസ്സ് നാം കാത്തുസൂക്ഷിക്കുക. നാം ആലോചിക്കുക, ആർത്തുല്ലസിച്ച് സന്തോഷിച്ചുകൊണ്ട് ആഹ്ലാദം പങ്കിടുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയ വഅന്നഹു ഹുവ അൽഹക വഅബ്ക, നിന്നെ ചിരിപ്പിച്ച റബ്ബിന് നിന്നെ കരയിപ്പിക്കുവാനും സാധിക്കുമെന്നുള്ള ഖുർആനിൻ്റെ താക്കീത് അത് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. യാത്രയിലെല്ലാം തന്നെ എന്തെല്ലാം സുഖകരമായ ഏതെല്ലാം വിധത്തിലുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ഒരുക്കിയാലും അവിടെ നമ്മൾ നമ്മുടെ കൂട്ടുകാരായിക്കൊണ്ട് യാത്രയിൽ നമുക്ക് നമ്മുടെ സന്തത സഹചാരി എന്നുള്ള നിലക്ക് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓർക്കുന്നതിന് വേണ്ടി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയ അല്ലാഹുമ്മ അൻത സ്വാഹിബു ഫി സഫർ, അല്ലാഹുവേ നീയാണ് ഈ യാത്രയിൽ എൻ്റെ കൂട്ടുകാരൻ. വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ, ഞാൻ വീട് വിട്ട് ഇറങ്ങിപ്പോരുകയാണ്. അല്ലാഹുവേ എൻ്റെ വീട്ടുകാരെ നിന്നെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത് എന്ന മാനസികമായ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ എത്ര വിദഗ്ധരായ ഡ്രൈവർമാർ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന വാഹനമായിരുന്നാലും ഏതെല്ലാം വിധത്തിലുള്ള മികവുറ്റ മെച്ചപ്പെട്ട വാഹനങ്ങൾ നാം സ്വീകരിച്ചാലും ആ വാഹനത്തിലേക്ക് കയറുന്ന സന്ദർഭത്തിൽ അതിൻ്റെ നിയന്ത്രണം സർവശക്തനായ റബ്ബിനെ ഏൽപ്പിക്കുവാനുള്ള മാനസികമായ അവസ്ഥ നമുക്കുണ്ടാകണമെന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, എന്തുമാത്രം മനസ്സിന് നിർവൃതി നൽകുന്ന, മനസ്സിന് ആശ്വാസം നൽകുന്ന ഒരു പദമാകുന്നു. എല്ലാം നിയന്ത്രിക്കുന്നവനായ സർവാധിനാഥനായ റബ്ബിനെ ഏൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ ഏതൊരു യാത്ര ആഹ്ലാദത്തോടുകൂടിയുള്ള സന്തോഷത്തോടുകൂടിയുള്ള ഒരു യാത്രയാണ് എങ്കിലും അവിടെയെല്ലാം തന്നെ നമുക്ക് ഒരു മടക്കയാത്രയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്ന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രാ സമയത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, ഇതാ ഞങ്ങളെല്ലാം തന്നെ അള്ളാഹുവിങ്കലേക്കുള്ള ഒരു മടക്കയാത്ര പ്രതീക്ഷിക്കുന്നവരാണ് എന്നുള്ള ആ ഒരു മടക്കയാത്ര അത് നമ്മുടെ മനസ്സിൽ കിട്ടാറുണ്ടോ? അതിനെക്കുറിച്ചുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടാകാറുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അതുപോലെ തന്നെ എല്ലാം നേടിയെടുത്തിരിക്കുന്നു എന്നുള്ളത് സമാധാനത്തോടുകൂടി നാം എല്ലാം തന്നെ മനസ്സ് സ്വസ്ഥതയിലേക്ക് എത്തുന്നുവെങ്കിൽ നാം നേടിയത് ആസ്വദിക്കാൻ നമുക്ക് കഴിയാറുണ്ടോ? അതുപോലെ തന്നെ നാം വിചാരിച്ചവരിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുമോ? ഒന്നും തന്നെ അറിയുകയില്ല. അതുകൊണ്ട് തന്നെ എവിടെയും ഏത് സന്ദർഭത്തിലും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടതായ, നമ്മുടെ മനസ്സിൽ കാത്തുസൂക്ഷിക്കേണ്ടതായ ഒരാശയം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയ അക്സിറു റിക്റഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്, എല്ലാവിധ സുഖാസ്വാദനങ്ങളെയും മുറിച്ചു കളയുന്ന മരണം അത് നിങ്ങളുടെ കൂടെയുണ്ട്. ആ മരണത്തെ കൂടുതലായി ഓർക്കുക. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം തന്നെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും പ്രവർത്തിക്കുന്നവരാണ്. പല കാര്യങ്ങളിലും ഏറ്റവും മികവുറ്റ ഒരവസ്ഥയിലേക്ക് എത്താൻ നമുക്ക് സാധിക്കാറുണ്ട്, സാമർഥ്യമുള്ളവരാണ്. പക്ഷേ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഏറ്റവും വലിയ സമർത്ഥനാരാണെന്നറിയുമോ? അക്തറുഹും ലിൽ മൗത്തി ദിക്റാ വഅഹ്സനുഹും ലിമാ ബഅദൽ മൗത്തി ഇസ്തിഅദാദാ,
മരണത്തെ കൂടുതലായി ഓർക്കുന്നവനാണ് സമർത്ഥൻ. മരണത്തിനു ശേഷമുള്ള ജീവിതത്തിനു വേണ്ടി ഒരുക്കി വെക്കുന്നവനാണ് സമർത്ഥൻ. അതിന് നമുക്ക് സാധിച്ചാൽ അത് നഷ്ടപ്പെടുകയില്ല, അത് പാഴായി പോകുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, സമൂഹത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ ഒരുപാട് ദുരന്തങ്ങളും അപകടങ്ങളും നമ്മൾ കാണുകയാണ്. മറ്റുള്ളവരുടെ ദുരന്തങ്ങളിൽ, മറ്റുള്ളവരുടെ അപകടങ്ങളിൽ അതിൽ നമുക്ക് പാഠം ഉൾക്കൊള്ളാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം കൂടുതൽ നന്മയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രയാസങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുരന്തങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ നാട്ടിനും പരിപൂർണമായ സുരക്ഷിതത്വം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക. നേർവഴി. Peace Radio. Tune to reality.